അടിപൊളി പ്രാങ്ക് ആണ്, ഹാൻഡ് കട്ടിങ് പ്രാങ്ക് ആണ്. അതായത് നമ്മൾ ഒഴിച്ചിട്ട് ഫുള്ള് കുടിക്കണം. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സോ വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ എന്താ ഒറ്റയ്ക്ക്, അല്ലെ ഞാൻ എന്താ ഡെനിയോടൊപ്പം അല്ലേ. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി പ്രാങ്കാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. വേറെ ആർക്കും അല്ല, എൻ്റെ സ്വന്തം ഭാര്യയ്ക്ക്, ശില്പയ്ക്ക്, അതായത് ഡെനിയുടെ പെങ്ങൾക്ക് ഡോൾസിന് ഇന്ന് അടിപൊളി ഒരു പ്രാങ്കാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഹാൻഡ് കട്ടിങ് പ്രാങ്കാണ്, അതായത് വിരൽ മുറിഞ്ഞു പോയി എന്ന് പറ്റിക്കുന്ന ഒരു പ്രാങ്കാണ്. അപ്പോൾ അതിന് എൻ്റെ കൂടെ വളരെ അടിപൊളിയായിട്ട് ക്രൈം പാർട്ണറായിട്ട് ആരുണ്ട്, അളയാ അളയനുണ്ട്. സോ അളയനും ഞാനും കൂടെ ആണ് ഇന്ന് ഡോൾസിന് പണിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുൾ പ്രിപ്പറേഷനാണ്. ജസ്റ്റ് ഒന്ന് കടയിൽ പോയി സാധനം മേടിക്കാൻ പോകുക എന്നുള്ളൊരു അൺപ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശില്പയ്ക്ക് പറഞ്ഞു. ശില്പ കുഞ്ഞുമായിട്ട് വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് സാധനം മേടിക്കാൻ പോവാണ്, രണ്ടു മൂന്ന് സാധനം മേടിക്കാൻ പോവുകയാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ നേരെ പോകുന്നു. നമുക്ക് വിരൽ ഹാൻഡ് കട്ടിങ് ആയതുകൊണ്ട് തന്നെ, അതായത് ഫിംഗർ കട്ടിങ് ആയതുകൊണ്ട് തന്നെ അതിന് ചേരുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സാധനം വേണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ സോസേജ് അല്ലേ, സോസേജ് ഏകദേശം മാച്ച് ആവും തോന്നുന്നു. അപ്പോൾ സോസേജ് മേടിക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. സോസേജ് മേടിക്കണം, അതുപോലെ രക്തം ഉണ്ടാക്കണം നമുക്ക് അല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ബ്ലഡ് ഉണ്ടാക്കണം. അപ്പോൾ ബ്ലഡ് ഉണ്ടാക്കാൻ വേണ്ടി ഏകദേശം യൂട്യൂബിൽ നോക്കി നമ്മൾ ചെറുതായിട്ട് പഠിച്ചു. അപ്പോൾ അതിന് വേണ്ട രണ്ട് മൂന്ന് സാധനങ്ങൾ മേടിക്കണം. അപ്പോൾ അത് വാങ്ങിയിട്ട് എത്ര പെട്ടെന്ന് നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും. എന്നിട്ട് നമ്മുടെ പ്ലാൻ വേറെ ഒന്നുമല്ല, നമ്മൾ ശില്പിയെടുത്ത് പറയുന്നു ഇന്ന് അടിപൊളി ഒരു ഡ്രിങ്ക്, അതായത് നാരങ്ങ വെച്ചിട്ടുള്ള അടിപൊളി ഒരു ഡ്രിങ്ക് ഞാനിന്ന് ഉണ്ടാക്കുന്നു. അത് നമ്മൾ യൂട്യൂബിലിടുന്നു. അത് ശില്പ ടേസ്റ്റ് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് പറയണം. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓൾറെഡി ശില്പയ്ക്ക് ഇൻട്രോ കൊടുത്തിട്ടാണ് ഇറങ്ങി നിൽക്കുന്നത് അളിയാ. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാൻ. അത് ഉണ്ടാക്കുന്നതിനിടയ്ക്കാണ് നമ്മൾ ഈ പറയുന്ന പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്. സോ ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. ആളെ എക്സൈറ്റഡ് ആണോ? ഞങ്ങളെ പറ്റിക്ക് ഇറങ്ങിയേക്കും ലീവിൽ വന്നിട്ട്. അപ്പോൾ ഫുൾ സപ്പോർട്ടായിട്ട് അളിയും കൂടെ ഉണ്ട്. സോ ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോയിലേക്ക് പോവുകയാണ്. ഓക്കെ, ലെറ്റ്സ് വാച്ച്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു. താണ്ട് ബ്ലഡ് ഉണ്ടാക്കാനായിട്ട് അടിപൊളി സൂപ്പർ റെഡ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ സാധനം മേടിച്ചു അല്ലേ. ഏകദേശം ബ്ലഡ് ആവും തോന്നുന്നല്ലേ. അപ്പോൾ ബ്ലഡിന് കട്ടി കൂട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു കുറച്ച് കൊക്കോ പൗഡർ, അത് ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. അപ്പോൾ ഇത് രണ്ടും വെച്ച് കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്ത് ചൂടുവെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ ബ്ലഡ് ആവും എന്നാണ് പറയുന്നത്. അതെന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്, നമ്മൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്. അകത്ത് കയറിയിട്ട് ഇനിയുള്ളത് ചിലപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയെന്നിരിക്കത്തില്ല. നോർമലി നമ്മളൊരു യൂട്യൂബ് വീഡിയോ എടുക്കുന്ന മാനറി തന്നെ ആയിരിക്കും എന്ത് ചെയ്യാൻ. നമ്മൾ ശില്പയായിട്ട് സംസാരിച്ച്, ഡോൾസുമായിട്ട് സംസാരിച്ചിട്ട് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ ഒരു ഡ്രിങ്ക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വീഡിയോ പോലെ വരും. എന്നിട്ടാണ് നമ്മുടെ ബ്രാങ്കിലേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്ത് കമൻസ് ഉണ്ടെങ്കിലും നിങ്ങൾ ഇപ്പം തന്നെ സൈസസ് ഉണ്ടെങ്കിലും നിങ്ങൾ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അളയ റെഡി അല്ലേ? ഫിംഗറിന് വേണ്ടി ഞങ്ങൾ സോസേജ് വാങ്ങിച്ചിട്ടുണ്ട്, അത് ഓൾറെഡി ഇതാ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരെണ്ണം ആവശ്യപ്പെടുത്തുള്ളൂ, ബാക്കി നമുക്ക് പൊരിച്ചടിക്കാട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്, ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, സോ വീട്ടിലേക്ക് കയറുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓൾറെഡി ശില്പ മേളിലാണ്, കുഞ്ഞിൻ്റെ കൂടെ കിടക്കുകയാണ്, കുഞ്ഞുറങ്ങുവാണ്. ആജി നല്ല സൂപ്പർ ഉറക്കമാണ്. അപ്പോൾ നമ്മളിവിടെ ബ്ലഡ് മേക്ക് ചെയ്യാൻ പോവുകയാണ്, അതാണ് ഫസ്റ്റ് കാര്യം. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആ വെള്ളം നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക, എത്ര വേണോ അത്ര ഒഴിക്കുക. ഇത്രയും മതിയായിരിക്കും. അളിയനാണ് ഷൂട്ട് ചെയ്യണത്. എന്നിട്ട് നമ്മുടെ സൂപ്പർ റെഡ് കളർ അതെടുക്കുക. അളിയ ക്ലോസ് ആയിട്ട് കാണിച്ചോ. അപ്പോൾ കുറച്ചധികം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് ഇതൊന്ന് കലക്കാം. തെളിവുകളൊന്നും നമ്മൾ ബാക്കി വെക്കരുത്, എല്ലാം അപ്പോൾ നമ്മൾ ഡിസ്പോസ് ചെയ്യുക. ഒരു സ്പൂൺ എടുക്കുക. നല്ല കട്ട ഫ്ലഡായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കളർ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ മേടിച്ച കൊക്കോ പൗഡർ, ആ പൗഡർ കുറച്ച് നമ്മൾ ഇതിനകത്തോട്ട് ഇടുന്നു. വേറൊന്നിനുമല്ല, കുറച്ച് കട്ടി തോന്നിക്കാനാണ്. ഒന്നും പറയാനില്ല കേട്ടോ, ഉപദേശിച്ചില്ല. അളി എങ്ങനെ ഉണ്ട്? അടിപൊളി ബ്ലഡ് തന്നെ. ഓക്കെ, എൻ്റെ പൊന്ന്. ഓക്കെ, അപ്പോൾ ബ്ലഡ് സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ
അങ്ങനത്തെ ഒളിപ്പിച്ച് വെക്കാൻ പോവുകയാണ്. ഇത് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചതിന് ശേഷം ഇവിടെ നമ്മളൊരു കുക്കിംഗ് ആയിട്ട് കുറച്ച് നാരങ്ങയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ശില്പയെ പയ്യെ വിളിക്കും. അതുണ്ടാക്കുന്നതിനിടയ്ക്കാണ് നമ്മൾ നമ്മുടെ പ്രാങ്ക് വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ. സോ ഇന്നൊരു അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ എന്ന് പറയാൻ പറ്റത്തില്ല, വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു മുഖം കാണുമ്പോൾ ഒരുമാതിരി കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നല്ലേ, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, എന്താ എടുക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല. ഞാൻ സഡനായിട്ടാണ് പുള്ളിക്കാരി ഒന്ന് വിളിച്ചത്. അപ്പോൾ എന്താ എടുക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞേ, കുക്കിംഗ് വീഡിയോ അല്ല, ശരിക്കും ഒരു ഡ്രിങ്കാണ്. അതായത് നാരങ്ങ വെച്ചുണ്ടാക്കുന്ന വളരെ സ്പെഷ്യലായിട്ട് നമ്മുടെ ഇന്ത്യയുടെ പുറം രാജ്യത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു മൊജീറ്റോ പോലത്തെ ഒരു ഡ്രിങ്കാണ് ഞാൻ നാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്, ശില്പിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. അതിന് എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യാൻ ആളെയും ഇവിടെ ഉണ്ട്. റെഡിയാണോ? പക്ഷേ ഒരൊറ്റ കാര്യമുള്ളൂ, ഞാൻ കഷ്ടപ്പെട്ടത് ഉണ്ടാക്കും, പക്ഷേ ഫുള്ള് കുടിക്കണം. എന്ത് ചിരിക്കുന്ന, എന്തുവാണി ഒന്നുമില്ല. അപ്പൊ ഫുള്ള് കുടിക്കണം. റെഡിയാണോ? ഓക്കെ ആണ്. അപ്പോൾ ആസ് യൂഷ്വൽ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഇന്നൊരു അടിപൊളി വ്ളോഗിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ ആസ് യൂഷ്വൽ ഇറ്റ്സ് മീ വിഷ്ണു വിത്ത് ശില്പ വിത്ത് അവർ ആളിയൻ ഡെനി. സോ വെൽക്കം ബാക്ക് ടു ഓൾ ഇൻ വൺ വ്ളോഗ്സ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ വ്ളോഗിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അതിനാദ്യമായി കുക്കിങ്ങിന് നമ്മൾ അടുക്കളയിലേക്ക് പോകണം. അപ്പോൾ ഇവരുടെ ഹെൽപ്പൊന്നും എനിക്ക് വേണ്ട. ഡെനി നമുക്ക് ഇന്ന് ഫുള്ള് ഷൂട്ട് ചെയ്ത് തരുന്നതായിരിക്കും അല്ലേ ഡെനി? ഓക്കെ, അപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് പോവുകയാണ്. ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ ശില്പം ചെയ്ത് തരേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഡോൾസ് അതിന് റെഡിയാണ്. അപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് പോവുകയാണ്. സോ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ നാരങ്ങ വെച്ചിട്ടുള്ള സ്പെഷ്യൽ ഐറ്റം മൊജീറ്റോ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മൊജീറ്റോ ലൈം വെച്ചുണ്ടാക്കുന്ന മൊജീറ്റോ മുഖം കണ്ടിട്ട് നല്ലതാ, അടിപൊളി. എന്താണ് അറിയാം, എന്തുവാണെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സാധാരണയുള്ള നാരങ്ങൾ ഉണ്ടാക്കുന്നത് ശില്പിയാണ് അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരാറുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ സ്പെഷ്യൽ നാരങ്ങളും കുടിക്കണം കേട്ടോ, വേറെ ആരും കൊടുക്കത്തില്ല, ഇവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. ഇവർക്ക് ടെസ്റ്റ് ചെയ്ത് 24 മണിക്കൂർ നമ്മൾ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ബാക്കി ഉണ്ടാക്കി കൊടുക്കത്തുള്ളൂ. അതേ കുറച്ച് കുടിക്കുന്നോ? അയ്യോ പഞ്ചസാര വേണം കേട്ടോ. ആ പഞ്ചസാര ഷുഗറും കേട്ടോ. അപ്പൊ ഷുഗർ വേണം. ആ എന്നെ ഓർമ്മിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ ഷുഗറും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. ഓക്കെ, ആദ്യം നമ്മൾ നാരങ്ങ എടുക്കുന്നു. നാരങ്ങ നമ്മൾ നല്ല അട്ടിപോലെയായിട്ട് കട്ട് ചെയ്യുന്നു. നല്ല സൂപ്പർ പിറ്റാട്ടി നാരങ്ങ നമ്മൾ കട്ട് ചെയ്യുന്നു. നാരങ്ങ നമ്മള് സോറി മൊത്തത്തി മണ്ടത്തരമാണ്. സാധനം ഉണ്ട് പിടിയാനായിട്ട്. അതാ അടിപൊളിയായിട്ട് പിഴിയുന്നു. കുടിക്കാൻ റെഡിയല്ലേ? എന്തെങ്കിലും പിന്മാറ്റം ഉണ്ടോ? നമ്മുടെ വ്യൂവേഴ്സിന്റെ അടുത്ത് പറഞ്ഞതാണ് കുടിക്കുന്നത്. അപ്പൊ അതിനെ ഒരു മാറ്റമില്ലേ? എന്താണെങ്കിലും കുടിച്ചു കിട്ടത്തുള്ളൂ കേട്ടോ. അല്ല ചലഞ്ചാ, അല്ല ഞാൻ ചലഞ്ച് ആയിട്ടല്ല, അല്ല നമ്മളൊരു കാര്യം പറയുന്നു അത് കുടിച്ചു കാണിക്കണം. മനസ്സിലായി? നമ്മുടെ കുക്കിംഗ് എങ്ങനെയുണ്ട് എന്ന് ബാക്കിയുള്ളവർ മുന്നിൽ തെളിയിച്ച് കാണിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ട് നാരങ്ങ ഫുള്ള് പിടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മള് മുളക് നമ്മള് കട്ട് ചെയ്ത്, കൊറോണ ഒക്കെയാണ് അപ്പൊ അതുകൊണ്ട് അത് മിക്സിയിൽ അടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരുപാടൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെ തന്നെ രണ്ട് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഇട്ടാൽ മതി. നമ്മൾ ആ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തക്കാളി എന്താണെന്ന് ഇതുവരെ മനസ്സിലായില്ല അല്ലേ? ഇതിന്റെ ഏറ്റവും ഗുണം ഈ തക്കാളിയിലാണ്. തക്കാളി നമ്മളാ ഒരു ചെറിയ പീസ് തക്കാളി, അത് നമ്മൾ ചെറുതായിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് നമ്മളാ ഇതിലേക്ക് ഇടുകയാണ്. ഈ തക്കാളിയുടെ ഫ്ലേവർ നമ്മള് സോസൊക്കെ ഒഴിക്കുന്നുണ്ടല്ലോ, അതുപോലെ ഉള്ളു. അപ്പൊ അത് ഒഴിക്കുമ്പോൾ അതിന്റെ ഒരു ഫ്ലേവർ കിട്ടും. ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് കെട്ടി, കുറച്ച് ഇഞ്ചി മതി, ഒരാൾക്ക് മാത്രം കുടിച്ചാൽ ഞങ്ങളാരും കുടിക്കുന്നു കേട്ടു. അപ്പൊ ഇഞ്ചി ചൊരണ്ടണല്ലേ? ഓക്കെ, അപ്പൊ ഇഞ്ചി ചൊരണ്ടണം. ഒരു മിനിറ്റ്, ഇഞ്ചി ചൊരണ്ടി തരുമോ? അപ്പൊ ഇഞ്ചി ചൊരണ്ടാൻ വേണ്ടി ശില്പം സഹായിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചൊരണ്ടി തരട്ടെ. അപ്പൊ നമ്മൾ ഇഞ്ചി ചുരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചി ചുരണ്ടിട്ട് ഇടണ്ടേ എനിക്ക് അറിയത്തില്ലായിരുന്നു. ശിൽപ്പ് പറഞ്ഞപ്പോഴും മനസ്സിലായത് ഇത്ര മതിയാ? അല്ല മീൻസ് ചുരണ്ടി ഇഞ്ചി നമ്മൾ ചുരണ്ടിയിലുണ്ട്. നമ്മൾ ഇഞ്ചി രണ്ടൂന്ന് പീസായിട്ട് കട്ട് ചെയ്ത് ഇതുമാണ് മിക്സിലാണ്. അപ്പൊ രണ്ട് പീസായിട്ട് നമ്മൾ ഇഞ്ചി ഇടുന്നുണ്ട്. അപ്പൊ ഓക്കെ അല്ലേ? നമ്മൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളെ മിക്സി ജാർ നമ്മൾ എടുക്കുന്നു. നേരത്തെ ഇട്ട സാധനം ഒരിച്ചിരി സോഡ ഇതിനകത്ത് ഒഴിക്കാവൂ, അധികം സോഡ ഒഴിക്കാൻ പാടില്ല. ഇച്ചിരി സോഡ ഇതിനകത്ത് ഇങ്ങനെ ഇച്ചിരി സോഡ എടുക്കുന്നു. അത് നമ്മള്
ജസ്റ്റ് ഒന്ന് കലക്കണം നമ്മളെ കലക്കിയിട്ട് റെഡിയല്ലേ അപ്പൊ അടിപൊളി സാധനങ്ങൾ ഉണ്ടാക്കാൻ പോവാ ഓക്കെ ചെറുതായിട്ടൊന്ന് അടിക്കാം മനസ്സിലായി സാധനം ഇടാൻ മറന്നുണ്ടോ കറിവേപ്പില മറവേപ്പില നമ്മുടെ പ്രാങ്ക് പാളിയറിയൊരു ഭർത്താവിന്റെ കൈ മുറിഞ്ഞ് വരളതാ ഇങ്ങനെ ഇളകി വന്നിട്ട് അവള് വെറുതെ ചിരിച്ചോണ്ടിരിക്കുന്നത് എന്തായാലും പപ്പ പേടിച്ചു എന്ന് മിക്കവാറും ഇടി ഉറപ്പാണ് പക്ഷെ ഞങ്ങളുടെ പ്ലാനിങ് ആർക്കായിരുന്നു ഡോൾസിനായിരുന്നു വെച്ചത് ഫുൾ പോയി നമ്മുടെ പ്രാങ്ക് കുളമായി പോയി ഇതിനുവേണ്ടി എത്ര കഷ്ടപ്പെട്ട് ഞങ്ങൾ ഇത്ര നേരം എന്തൊക്കെ ചെയ്തല്ലേ ഒന്നും പറ്റിയില്ല എല്ലാം പോയി ഓക്കെ കുഴപ്പമില്ല ഒന്നും തോന്നിയില്ല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്റെ കൈ മുറിഞ്ഞു ഇത്രയും ബ്ലഡ് കണ്ടിട്ട് ചിരിക്കുന്ന ഒരാള് അപ്പൊ ഇതൊക്കെ എക്സ്പെക്റ്റഡ് ആണ് അപ്പൊ നമ്മുടെ പ്രാങ്ക് കുറച്ചുകൂടെ വേറെ ലെവലിലോട്ട് പ്രാങ്ക് ഞാൻ പ്ലാൻ ചെയ്താലേ നടക്കത്തോളം തോന്നുന്നു ഏതിനെ കുഴപ്പമില്ല എന്തായാലും ഇന്നത്തെ പ്രാങ്ക് പൊളിഞ്ഞു കളയാ അടുത്ത പ്രാങ്ക് എത്രയും പെട്ടെന്ന് നിനക്ക് തരുന്നതായിരിക്കും എങ്ങനെ ഇന്നത്തെ പ്രാങ്ക് നമ്മൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് നമ്മൾ പ്രതീക്ഷ പോലെ നടന്നില്ല എന്തായാലും അടുത്ത പ്രാങ്ക് അടിപൊളി ഒരു പ്രാങ്ക് നമുക്ക് തന്നിരിക്കും റെഡിയാണോ റെഡിയാണ് അപ്പൊ നോക്കാം ഇതിന് വിളി തിരിച്ചിട്ടുണ്ടെങ്കിൽ കരയിച്ചിട്ടേ നമ്മൾ അടുത്ത പ്രാങ്കിൽ നമ്മൾ നിർത്തത്തുള്ളൂ അല്ലയാ ഓക്കെ അല്ലേ ഓക്കെ ആണ് അപ്പൊ ഇന്നത്തെ പ്രാങ്ക് പാളി പോയെങ്കിലും ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ് സോ മെരൽ ഇവിടെ ഉണ്ട് കുറച്ച് കഴിഞ്ഞ് ബാക്കി സൗസേജ് എല്ലാം കൂടെ പൊരിച്ച് ഞങ്ങൾ ഒരുമിച്ച് കഴിക്കുന്നതായിരിക്കും അറിയാ അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം ഓക്കെ സോ അടുത്തൊരു വീഡിയോ എത്രയും പറഞ്ഞ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും ഓക്കെ ഫ്രണ്ട്സ് അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക 100% നിങ്ങൾ എന്ത് ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്തിറക്കുന്ന ക്ലിക്ക് ചെയ്യുക ഇത് മൊത്തം തലയെ കൂടെ ഒഴിച്ചു കൊടുക്കണമെന്ന് ഇരിക്കുന്നുണ്ട് പക്ഷെ പുതിയ ഡ്രസ്സൊക്കെ ആണെന്ന് മുഴുവൻ ചീത്തയാണെന്ന് വിചാരിച്ചുകൊണ്ട് വേണ്ട എന്ന് വിചാരിക്കുകയാണ് സോ അടുത്തൊരു വീഡിയോയിലേക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും സോ അടുത്ത വീഡിയോ കാണുന്നവരെ ഇറ്റ്സ് മീ വിഷ്ണു വിത്ത് ഔർ അളിയൻ ഡെനി സോ താങ്ക് യു ഫോർ വാച്ചിങ് ബൈ ബൈ